സൂര്യനറിയാതെ കാർമേഘം ഭൂമിക്ക് നൽകിയ പ്രേമലേഖനാണ് അത്രേ മഴ എന്നെവിടെയോ വായിച്ചിട്ടുണ്ട്. എവിടെയാണെന്നൊന്നും ഓർമ്മയില്ല. ശരിക്കും എവിടേക്കോ അലഞ്ഞു നടന്ന് മേഘങ്ങളൊടുവിൽ പെയ്തിറങ്ങണതല്ലേ മഴ. മഴക്കാലം എനിക്കിഷ്ടപ്പെട്ടൊരു സമയമാണ്. മഴ പെയ്ത് തുടങ്ങുമ്പോൾ മഴ ഇങ്ങനെ മഴക്കാറൊക്കെ ഇങ്ങനെ കൂടി കാർമേഘങ്ങളൊക്കെ ഇങ്ങനെ കൂടി നിന്ന് നല്ല കാറ്റും മഴയൊക്കെ പെയ്ത് തുടങ്ങുമ്പോൾ എന്തോ ഒരു സന്തോഷവും ഒരു സമാധാനവും മനസ്സിനൊരു ധൈര്യവും ഒക്കെ തോന്നുന്നൊരു സമയമാണ് മഴ. കുഞ്ഞിലേ മുതൽ എനിക്ക് മഴ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. മഴ പെയ്യുന്നത് ഇങ്ങനെ നോക്കിയിരിക്കാനും എന്തോ ഒരു സന്തോഷമാണ് കാണുക. അപ്പോൾ ഇങ്ങനെ എൻ്റെ ഫോണിൽ ഏറ്റവും കൂടുതൽ മഴകളും പിന്നെ പൂക്കളും അങ്ങനത്തെ ഒക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ ഒന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഏതെങ്കിലും ഒരു സമയത്തൊക്കെ നമുക്ക് കാണണമെന്ന് വിചാരിച്ചാൽ കാണാമല്ലോ. ഓരോ മഴത്തുള്ളികളും ആകാശജാലങ്ങളിൽ നിന്നും ഭൂമിയിലേക്ക് ഉതിർന്ന് വീണ ആദ്യത്തെ മഴത്തുള്ളിയുടെ കഥ. ആദ്യം ഒരു തുള്ളി, പിന്നെ 1000 പളുങ്കുമുത്തുകൾ പോലെ പിറക്കെ. അവയെല്ലാം ഒരേ താളത്തിലും ഒരേ ഇനത്തിലും ഭൂമിയിലേക്ക് പതിച്ച് ഇലകളിൽ തട്ടി വീണുടഞ്ഞ് മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങി ഓരോ മഴത്തുള്ളിയും ഭൂമിയുടെ ആത്മാവിന് പുതുജീവൻ നൽകി. കാർമേഘങ്ങൾ ചാരക്കുട നിവർത്തി ഭൂമിക്ക് തണലായി. മഴത്തുള്ളികളുടെ ശ്രുതിമധുരമായ സംഗീതം ആസ്വദിച്ച് ഇലകൾ ചെറുതൊന്നിലൊപ്പം നൃത്തമാടി. ഭൂമിയുടെ ഓരോ അണുവിലും ജീവൻ്റെ തുടിപ്പേൽക്കി. മഴ സന്തോഷം കൊണ്ടെത്തിരുന്നുണ്ടെങ്കിലും ചിലപ്പോൾ തോന്നും ഒരു മഴ നനയണം. ഇരുണ്ടുകൂടിയ കാർമേഘത്തിനോ അലറിക്കരഞ്ഞ ഇടിമിന്നലിനോ നിറയ്ക്കാനാകാത്തത്ര മഴ ഉള്ളിലൊലിച്ചിരിപ്പുണ്ടെന്ന് ഉറക്കെ പറയണം. പക്ഷെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ചില സമയത്ത് പ്രതീക്ഷിക്കാത്ത നേരത്തെത്തുന്ന ചില മഴയുണ്ട്. വിചാരിച്ചു പോകും ഞാൻ അന്നേരത്ത് അതെനിക്ക് വേണ്ടി കരയുന്ന ഏതോ ഒരു സുഹൃത്താണ്. എന്നാൽ 1000 വർഷത്തേക്ക് പെയ്യാനുള്ള മഴയും നിറച്ചു വെച്ച് ഒരു തുള്ളി പോലും തുളുമ്പാതെ വിങ്ങുന്നുള്ള മഴയ്ക്ക് പോലും വേണ്ടെന്ന് പറയുന്ന ഞാനാണെന്ന് തോന്നിപ്പോകും ചിലപ്പോഴൊക്കെ. എന്നാലും മഴയൊരു പ്രതീക്ഷയാണ് എന്നും എപ്പോഴും.